തുടികൊട്ടി പാട്ടും പാടി നാടാകെ തുയിലുമുണർത്തി കഥയുടെ പാണ്ഡവുമേറി പാണനെത്തി അരവയറന്നം തേടി പാണനെത്തി. മയ്യഴിക്കുടയുടെ തീരങ്ങൾ പാടിയ വടക്കൻ പാട്ടിന്റെ ഈരടിയിൽ വടത്തനാട്ടിലെ പെരുങ്കൊല്ലൻ ചാമന്റെ ആരും അറിയാത്ത കഥ പറയാ. പെരുങ്കൊല്ലൻ ചാമന്റെ കൊല്ലക്കുടിയില് നീലി പെണ്ണവൾ ഋതുമതിയാ കുറുക്കൊല പന്തലുയർന്നു നാട്ടിലെ സദ്യ വിളമ്പി ചാമന്റെ കുടിയിൽ ഉത്സവമായി. തളിരിട്ട കാലം പെണ്ണിൻ മംഗല്യം ഉറപ്പിച്ച നാളിൽ ദുർവിധി പോലെയ വാർത്തയെത്തി. കടത്തനാടൻ കളരിയിലെ പേരുകേട്ട ചേകവരാ ആരോമരുള്ളി മരിങ്ങോടരും അംഗം കുറിച്ചു അന്നാളിൽ. ദൂരം നീട്ടിന് ദൂരത്തി ചാമന്റെ കുടിയിൽ ദൂരത്തി അംഗം ജയിക്കുവാൻ ആരോമരുള്ളിക്ക് ചുരുകയിലൊന്നു പണിതിടേണം. കൊല്ലനാലയിൽ കടന്നിരുന്നു ആലയിലൂതി പഴുപ്പിച്ച ലോഹത്തിൽ ആഞ്ഞടിച്ചിടുമ്പോൾ മനം പറഞ്ഞു ഈ അംഗമാരോമൽ ജയിച്ചിടണേ. ചുരികത്തലപ്പിന്റെ മൂർച്ച നോക്കിയിടുമ്പോൾ പിന്നിൽ കേട്ടൊരു പൊട്ടിച്ചിരി അരിങ്ങോടർ ഗുരുകളും പൊട്ടിച്ചിരി. അംഗച്ചുരികയിൽ മുള്ളാണി മാറ്റി മുളയാടി വയ്ക്കാൻ കൽപ്പന നൽകി അരിങ്ങോട്. പണക്കിഴികൾ മുമ്പിലെറിഞ്ഞു കൊടുത്തവർ പാട്ടിലാക്കാൻ നോക്കി പെരുങ്കൊല്ലനെ വഴങ്ങാത്ത കൊല്ലന്റെ മുന്നിൽ വെച്ചവരെന്ന് നീലി പെണ്ണിനെ കൊണ്ടുപോയി കൊണ്ടുപോയി. നീലിതൻ മാനം കാക്കാൻ വഴിയില്ലാതെ ആചരി ചെയ്തു കൊല്ലൻ. തങ്കത്തട്ടിൽ മുറിഞ്ഞു ചുരിക മുറിച്ചുരിക കൊണ്ട് വധിച്ചരിങ്ങോടനെ. കൊല്ലൻ ചതിച്ചത് നാടറിഞ്ഞു കേട്ടവർ കോപാന്തര വാരിക്കുണ്ടവും കുറുവടിയുമേടി ആ ഗ്രാമം മുഴുവനുമെത്തി. ചതിയനും കൊല്ലന് തേടിയെത്തി നേരറിയാതെ ഓടിയെത്തി. മാനം പോയൊരു നീലി പെണ്ണവൾ ഒരു മുഴകയറിൽ ജീവനൊടുക്കി. മനമുരുകല്ലാക്കി മാറ്റിയ ചാമൻ നിശ്ചയത്തോടെ ആലയിലെത്തി. പെരുന്ന കരടിന് പന്തം കൊളുത്തി സ്വന്തം കുടിക്കവൻ തീ കൊളുത്തി. പ്രതികാര ദാഹത്തോടെ തീവരല്ല ആകാശി തന്നെ ഭക്തരായി തീർന്നു. ആ കുടിലിൽ ഒരു തീ പന്തമായി മാറി ചാമൻ. ചൊല്ലുവിൻ കൂട്ടരെ ചൊല്ലുവിൻ നിങ്ങളീ ചാമന്റെ ചെയ്തി